എല്ലാരും എന്നാ പറയുന്നു. അപ്പം ഇത് നമ്മുടെ കുട്ടി ഹെൽപ്പറും ഉണ്ട്. കുട്ടി ഹെൽപ്പർ ഇങ്ങനെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. എന്റെ കൈ തന്നെ നടക്കാൻ പേടിയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഇന്നൊരു അവധി ദിവസമാണ്. അപ്പൊ നമ്മളിങ്ങനെ അവി ഇങ്ങനെ ഒറ്റയ്ക്ക് പെരക്കാതിരുന്നിരുന്നിരുന്ന് മടുത്തു. അപ്പൊ നമുക്ക് ഇന്ന് എവിടെ പോവാ അവി? ഉറക്കപ്പറ. ഷോപ്പിങ്ങിന് പോകാൻ പറഞ്ഞാണ് പുള്ളി ഇറങ്ങിയത്. നമ്മൾ ഷോപ്പിങ്ങിനൊന്നും പോകുന്നില്ല. നമ്മള് ഒന്ന് നമ്മുടെ പുറത്തോട്ടൊന്ന് ഇറങ്ങുക. കാരണം നമ്മുടെ വണ്ടി അങ്ങ് ഒത്തിരി ചെളി പിടിച്ച അങ്ങ് കിടക്കുവാണ്. അപ്പൊ നമുക്കൊന്ന് പോയി വണ്ടിയൊക്കെ ഒന്ന് കഴുകി വരാം. അപ്പൊ നമുക്കൊന്ന് ഓട്ടോമാറ്റിക് കാർ വാഷിങ്ങിനാണ് നമ്മൾ പോകുന്നത്. അപ്പം ബാ എല്ലാരും ബാ, നമുക്കത് വീഡിയോ ആയിട്ട് കാണുകയും ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് നമ്മുടെ കാർ വാഷ് കടയുടെ അവിടെ വന്നു. നമ്മുടെ ചേണാകുമ്പോ നമുക്ക് അകത്തോട്ട് കയറാം. ഇത് ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് ആണ്. വീക്കെൻഡ് ആണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ടേൺ ആയി വരുന്നു. അവര് പറയാം അന്നേരം നമ്മൾ അകത്തോട്ട് കയറത്തുള്ളൂ. അവര് വേണ്ട അവരുടെ സ്ക്രബ് വെച്ച് നമ്മുടെ ഫ്രണ്ട് ഗ്ലാസും ബാക്കിലെ ഗ്ലാസും എല്ലാം നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് തരും. അപ്പം നല്ലതായിട്ട് ക്ലീൻ ആകും. പിന്നെ അകത്ത് കയറി കഴിയുമ്പോൾ അത് പലതരത്തിലുള്ള ബ്രഷ് വെച്ച് നമ്മുടെ നാട്ടിൽ ആനയൊക്കെ കുളിപ്പിക്കുന്ന കണ്ടില്ലേ, തൊണ്ടിട്ടോ അരച്ചൊക്കെ, അതുപോലെ നമ്മുടെ വണ്ടിയെ പല ടൈപ്പിലെ സൈസിലെയൊക്കെ ബ്രഷ് വെച്ച് ഒരച്ചൊരച്ച് കുളിപ്പിക്കുന്നതായിരിക്കും. നമ്മള് കയറുവാണ് അകത്തോട്ട്. കണ്ടോ, അവര് ആ സ്ക്രബ് വെച്ച് നമ്മുടെ ഗ്ലാസ് എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ടോ. നമ്മള് വീഡിയോ എടുക്കാതെ കണ്ടോണ്ട് അവര് നമുക്ക് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യുവാണ്. അതിൽ സോപ്പ് വീഴുന്നത് നല്ല മൾട്ടി കളർ എഫക്റ്റിലാണ് വരുന്നത് നമ്മൾ അകത്ത് കയറുമ്പോ. നമ്മള് വീഡിയോ എടുക്കാതെ കണ്ടോണ്ടാണ് അവര് ചോദിക്കുന്നത് എന്തുവാ നമ്മള് അവര് സോപ്പ് അവിടെ തേക്കണോ വേണ്ടയോ എന്നുള്ളത്. നിങ്ങൾക്ക് കാണാം അതിന്റെ ബ്രഷുകളെല്ലാം വരുന്നത്. നമ്മള് അകത്ത് കയറി കഴിയുമ്പോൾ നമ്മുടെ വണ്ടി നമ്മള് ന്യൂട്രലിൽ ഇടണം. കാരണം ആ റെയിൽ ഇതൊരു റെയിലെ പോലെ, നമ്മുടെ ട്രെയിനൊക്കെ ഓടുന്ന പോലെ ഒരു റെയിലൂടെയാണ് പോകുന്നത്. സോപ്പെല്ലാം വീണ് തുടങ്ങി. ഇനിയിപ്പോ നമ്മള് ബ്രഷുകളെല്ലാം നീളമുള്ള ബ്രഷുകളാണ് ആദ്യം വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പോകുമ്പോൾ മാറുന്നതും മണ്ണ് കുറഞ്ഞതും രണ്ട് സൈഡിൽ നിന്ന് 4 സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്യപ്പെടും. സോപ്പിനെല്ലാം റെഡ്, ബ്ലൂ, എല്ലാ കളറിലെ എഫക്റ്റ് ആണ്. നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരു പരിപാടിയാണ്. അതിങ്ങനെ വെള്ളത്തിരിക്കാൻ പറ്റാതെ ഇതിനകത്ത് കയറുമ്പോൾ ഒരു ചെറിയൊരു കുലുക്കവും ചെറിയ സൗണ്ടും എല്ലാം കൂടെ കേൾക്കുന്നതുകൊണ്ടാണ് സോപ്പിട്ട് കഴുകും. അത് കഴിഞ്ഞ് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകി. ഇനിയിപ്പം കണ്ടോ ക്ലിയർ വാട്ടർ വന്ന് അല്ലാണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇനി എന്തെങ്കിലും സോപ്പ് ഉണ്ടെങ്കിൽ പോകാനുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം 2 സൈഡിലും നല്ല എയർ
വരുന്നത്. അത് വെച്ച് നമ്മുടെ വണ്ടിയെ വെള്ളം എല്ലാം പെട്ടെന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. എയറിന്റെ ഒച്ച ഭയങ്കര നമ്മളൊരുമാതിരി ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്ന ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. സിഗ്നൽ വന്നു കഴിയാതെ നമുക്ക് വണ്ടി ന്യൂട്രലാന്ന് മാറ്റാൻ പറ്റത്തില്ല. ഗ്രീനായി. അപ്പൊ ഇനി നമുക്ക് പോകാം. ഇനി വണ്ടിയുടെ അകം വേണം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ വാക്യൂം ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ അകത്ത് അത്രയ്ക്ക് ചെളിയില്ല, അതുകൊണ്ട് പൊടിയൊന്നും അതിന് മാത്രം ഇല്ല. നമ്മൾ എല്ലാ ആഴ്ചയിലും വന്ന് കഴുകുന്നത് കാരണം അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അവര് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അല്ല നമുക്ക് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. അപ്പൊ നമ്മുടെ കാർ വാഷ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിനിയിപ്പം വാക്യൂം ചെയ്യേണ്ടാത്തതുകൊണ്ട് നമ്മള് ഇവിടെ നിന്ന് ഇറങ്ങുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇതുപോലെയൊക്കെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും നാട്ടിലും ഉണ്ട് ഇപ്പൊ ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.